പോലെ ഞാനിപ്പോൾ നിൽക്കുന്നത് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിൻ്റെ സ്റ്റാളിന് മുമ്പിലാണ്. നിങ്ങൾക്ക് കാണാം, അപ്പുറത്തെ രണ്ട് സ്റ്റാളുകളായിട്ടാണ് ഇവർ ഇത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പുറത്തെ ടിഷ്യൂ കൾച്ചർ ലാബും ഇപ്പുറത്തെ നഴ്സറി ഫുഡും നഴ്സറി ആൻഡ് ഫുഡ് പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവരുടെ ബ്രാൻഡ് വന്നിട്ട് ഹൈ ഫ്രഷ് എന്നാണ്. ഒരുപാട് പൊടികൾ, അതായത് ഇഡ്ലിപ്പൊടി, ദോശപ്പൊടി, അതുപോലെ ഇൻസ്റ്റൻറ്റ് പാലപ്പം പൊടി, വീറ്റ് പുട്ടുപൊടി, അങ്ങനെ കുറേ പ്രോഡക്ട്സുകളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടേക്കും ഉണ്ട് കേട്ടോ കുറേയൊക്കെ. നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് സാറിനോട് ചോദിച്ചറിയാം. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള വിശേഷങ്ങൾ നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം. സാറിൻ്റെ പേര്? എൻ്റെ പേര് അനൂപ് വിനയചന്ദ്രൻ. ഓക്കെ, സാർ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതാണോ? ഞാൻ അഗ്രി നേഴ്സറിയുടെ ചാർജ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ 2 വർഷമായിട്ട് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിലുണ്ട്. ഓക്കെ, എന്തൊക്കെയാണ് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ? 7 ബ്രാഞ്ചും ഹെഡ് ഓഫീസും ഉൾപ്പെടെ ബാങ്കിങ് മേഖലയിലുണ്ട്. അല്ലാതെ നോൺ ബാങ്കിങ് ആയിട്ട് വളം, സിമെൻറ്റ് വ്യാപാരം, ടിഷ്യൂ കൾച്ചർ ലാബ്, അഗ്രി നേഴ്സറി, പിന്നെ ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. ഓക്കെ, പിന്നെ പോളിഹൗസ്, നമ്മൾ ജൈവരീതി കൃഷി ചെയ്യുന്ന പോളിഹൗസ് ഉണ്ട്. അതിൻ്റെ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാനായിട്ട് എക്കോ ഷോപ്പ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് പിന്നെ പുതുതായിട്ട് ലോഞ്ച് ചെയ്തതാണ് ഈ ധാന്യപ്പൊടികളുടെ 10 ഐറ്റം പൊടികൾ നമ്മൾ ഇപ്പോൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ മൾട്ടിഗ്രെയിൻ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് നമ്മൾ 8 ഐറ്റം ധാന്യങ്ങൾ മൾട്ടിഗ്രെയിൻ പുട്ടുപൊടി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം. അങ്ങനെ അത് പുതുതായിട്ട് ലോഞ്ച് ചെയ്താൽ പിന്നെ ഇനിയിപ്പോൾ ചിലപ്പോഴാണെ ഒരു കൂൾ ചേമ്പർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഉടനെ ഇങ്ങനെ ആയി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പല മേഖലകളിലായിട്ട് സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ അവിടെ നിന്നുള്ള എല്ലാ പ്രോഡക്ട്സും തന്നെ ഡിസ്പ്ലേയിൽ ഉണ്ടോ? നമ്മുടെ അവിടെ നമ്മൾ ചെയ്യുന്ന എല്ലാം തന്നെ ഉണ്ട്. ഉണ്ടല്ലേ. ഓക്കേ, വളം അതൊന്നും ഇല്ല. അതൊന്നും ഇല്ല. ഓക്കേ, എങ്ങനെയുണ്ട് സെയിൽസ് ഒക്കെ? എങ്ങനെയുണ്ട് ഇത്തവണ? കുഴപ്പമില്ല, നല്ലപോലെ പോകുന്നു. നമ്മൾ ഇത്രയും ദൂരെ നിന്ന് വരുന്നതായതുകൊണ്ടുള്ള ഒരു ഇതേ ഉള്ളൂ. നമുക്ക് തീരെ നേരെ അപ്ലോഡ് ചെയ്ത് വെക്കാൻ, റീസ്റ്റോക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അല്ലേ? അപ്പോൾ അത്യാവശ്യം നല്ലോണം പ്രോഡക്ട്സ് ഒക്കെ പോയി എന്ന് തോന്നുന്നു അല്ലേ? കാലിയായി തുടങ്ങി. മൾട്ടിഗ്രെയിൻ എന്ന് പറഞ്ഞ ആൾക്ക് ഇത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ഒരു പ്രാവശ്യം ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ 2022ലും ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ കൊല്ലം സ്റ്റാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മാറ്റങ്ങൾ തോന്നിയത് 22ലും 23ലും? ഞാൻ ഇവിടെ വന്നിട്ടില്ല. 22 ഞാൻ ബാങ്കിൽ കയറിയിട്ടേ ഉള്ളായിരുന്നു. അനുപ് സാർ ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ സ്റ്റാളിൽ വന്നിട്ടില്ലായിരുന്നു. ഇനി കൊല്ലം ആദ്യമായിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എക്സ്പോയും കാര്യങ്ങളൊക്കെ മറ്റു സ്റ്റാളുകളൊക്കെ കാണാൻ പറ്റുമോ? മറ്റു സ്റ്റാളുകൾ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാൻ പറ്റുന്നുള്ളൂ. തിരക്കുള്ളതുകൊണ്ട് അങ്ങനെ പോയി കാണാൻ പറ്റില്ല. ആളും കുറവായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ 3 പേരുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് നിങ്ങളുടെ പ്രോഡക്റ്റിനോട് ജനങ്ങളുടെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ? നല്ല റെസ്പോൺസാ. ചെടിയൊക്കെ തന്നെയാണ് കൊണ്ടുവന്ന് 2 ദിവസം കൊണ്ട് തന്നെ തീർന്നായിരുന്നു. റീസ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ ഈ മൾട്ടിഗ്രെയിൻ ആൾക്കാർ പിന്നെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അപ്പുറത്തെ ആ സ്റ്റാളില് അവര് കഴിഞ്ഞു. എത്ര ഔട്ട്ലെറ്റുകളിലുണ്ട് നിങ്ങളുടെ ഈ പ്രോഡക്റ്റുകൾ? ഇതിപ്പോ ഇടുക്കി ഫുള്ള് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. കട്ടപ്പന നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. വേറെ കടകളിൽ സ്വന്തം ഹൈപ്പർ മാർക്കറ്റ്? ഞങ്ങളുടെ സ്വന്തം ഹൈപ്പർ മാർക്കറ്റ് മാത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളൂ. കാരണം അവിടെ നമ്മൾ വില കുറച്ചാണ് കൊടുക്കുന്നത്. MRP യെക്കാളും കുറച്ച് കൊടുക്കുന്നുള്ളൂ. മറ്റു കടകൾക്ക് ഒരു കൂടുതലും ബുദ്ധിമുട്ടാവുമായിട്ട് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റ് മാത്രമേ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളൂ. ഓക്കെ, സൊസൈറ്റിയുടെ പ്രോഡക്ട്സ് ഒക്കെ ഓൺലൈനിലേക്ക് വന്നു തുടങ്ങി? ഓൺലൈൻ മാർക്കറ്റിംഗിലേക്ക് വന്നു തുടങ്ങിയിട്ടില്ല. അപ്പം അധികം വൈകാതെ തന്നെ ഓൺലൈനിലേക്കും വന്നു തുടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഓൺലൈൻ മാർക്കറ്റിംഗും അങ്ങനെ അടുത്ത മേഖലയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് നിങ്ങളുടെ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ സഹകരണ മേഖലയുടെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഓരോ പുതിയ സ്കീമുകൾ വരുമ്പോഴും നമ്മളുമായിട്ട് നല്ല സഹകരണം. ഇപ്പോൾ പുതിയ ലോണ് ഓരോ ഓപ്ഷൻസ് ഒക്കെ വരുമ്പോഴും നമ്മുടെ ബാങ്കിനെ അപ്രോച്ച് ചെയ്യാറുണ്ട് അവര്. നല്ല നല്ല സഹകരണമാണ്, നല്ല സപ്പോർട്ടാണ്.